എന്റെ ചുറ്റിൽ നിന്നുണ്ടെന്നറിയ എനിക്ക് ക്ലിയർ ആയിട്ട് തൊണ്ട ചെയ്യുന്നുണ്ട്, ക്ലിയർ ആയിട്ട്. ഓ മൈ ഗോഡ്, ക്ലിയർ ആയിട്ട് സൗണ്ട് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് കരയുന്ന സൗണ്ട്, ക്ലിയർ ആയിട്ട്. ഇത് മകളുടെ സൗണ്ടാണ് കേൾക്കുന്നത്. മഹ, ഇത് നീയാണോ? അല്ല, ഇത് മഹ അല്ല. മഹ, ഇത് നീയാണോ തൊണ്ടുണ്ടാക്കുന്നത്? ഇവിടെയുള്ള കുഞ്ഞിന്റെ അമ്മ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മരിച്ച കുഞ്ഞായിക്കോട്ടെ, മഹ ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ നിങ്ങളെ ഒന്നും ചെയ്യേണ്ടി വന്നതല്ല. ഞാൻ നിങ്ങൾക്ക് സംഭവം ഒരു സമ്മാനം തരാൻ വേണ്ടി വന്നതാണ്. ഒരു സമ്മാനം തന്നിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നും കൊണ്ട് വന്നതല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, സോറി. ഞാൻ പെട്ടെന്നൊരു പൊക്കാണോ? എൻ്റെ ദൈവ, കരയും സൗണ്ട് കേട്ടു. ഓ മൈ ഗാഡ്, ഓ മൈ ഗാഡ്, ഓ മൈ ഗാഡ്, എന്റെ പൊന്നു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? പ്ലീസ്, ഇങ്ങനെ കരയില്ല, ദൈവത്തെ ഓർത്ത് പ്ലീസ്. ഇങ്ങനെ കരയില്ല. ഓ മൈ ഗോഡ്, കൈ ചെന്നിട്ട് ക്ലിയർ ആയിട്ട് കാട്ടി കരയും സൗണ്ട് കേൾക്കുന്നുണ്ട് ഫസ്റ്റ്. സോ ഇത് മഹയാണ് ഇവിടെ ഉള്ളതെന്നുള്ള കൺഫേം ആയിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ ആത്മാ ഇവിടെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ആ മഹ എന്ന് പറയുന്ന എന്താ പറയുക, ആ കുഞ്ഞിൻ്റെ മഹ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ആത്മാ ഇവിടെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ മരിച്ചുപോയ കുഞ്ഞും അവരുടെ അമ്മയുടെ ആത്മാവും ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. സോ നമ്മൾ കറക്റ്റായിട്ടുള്ള സമയത്താണ് വന്നേക്കുന്നത്. സോ ആ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇവിടുന്ന് പോകാം. സോ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. മഹ, ഞാൻ നിന്നെ നിനക്ക് വേണ്ടിയിട്ട് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിൻ്റെ സൗണ്ട് കേൾക്കാനും വേണ്ടിയിട്ടും കുറേ കാര്യത്തിന് വേണ്ടിയിട്ട്. എനിക്ക് എന്താ പറഞ്ഞിട്ട് തരത്തില്ല. ഞാൻ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, സോ അത് മേടിക്കുക. ഇനി എന്തിനാണ് ഇവിടെ വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. സോ എന്തിന് വന്നാലും നീ ഇവിടുന്ന് പോ, നിനക്കായിട്ടൊരു ഇതുണ്ട്, നിൻ്റെ ജീവിതം അവസാനിച്ചിരിക്കുകയാണ്. സോ നീ ഇവിടുന്ന് പൊക്കോ. ഇനി എന്തിനാണ് ഇപ്പോഴും ഇവിടെ കിടന്ന് കറങ്ങി നടക്കാൻ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. നീ ഇവിടുന്ന് പോകുന്നതാണ് എനിക്ക് നല്ലത്, ഇവിടുന്ന് പൊക്കോ. കാരണം എൻ്റെ ജീവിതം അവസാനിച്ചു, ഇത്ര ഉള്ളു എൻ്റെ ജീവിതം. ഞാൻ ഒരേ ഒരു കാര്യം വീണ്ടും കൂടെ പറയാം, ജീവിച്ചിരിക്കുന്ന നിങ്ങളോടും എന്നോടും എന്നെ കൂടെ ചേർത്താണ് പറയുന്നത്, ഉള്ള ഒരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. അത് വന്നിട്ട് എത്ര കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും ജീവിച്ച് തീർക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ട് ഇപ്പം എന്നെ കണ്ടല്ലേ, പട്ടിയെക്കൂട്ടാണ് ഞാൻ ഓടുന്നത്, പട്ടിയെക്കൂട്ട്. രണ്ട് ക്യാമറ കയ്യിലെങ്കിൽ ആറ് പിടിച്ചിട്ട് കൈ എനിക്ക് പെരുക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മേഖലയെ എത്തിപ്പെടും, ഏതെങ്കിലും ഒരു രീതിയിൽ എവിടെയെങ്കിലും എത്തിപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഓട്ടം ഓടുന്നത്, പട്ടിയെക്കൂട്ട്. കുറ്റം പറയുന്നവരെ കുറിച്ച് എനിക്കൊന്നും പറയല്ല, അത് അവരുടെ തൊഴിൽ. ബട്ട് നല്ലവൻ്റെ മോടിട്ടിട്ട് നമുക്ക് വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാമെന്ന് പറയുന്നത് ഒരുമാതിരി ചീപ്പ് പരിപാടിയാണ്. അതെനിക്ക് പ്രത്യേകിച്ച് അവരോടൊന്നും പറയാനുമില്ല, ആരെക്കുറിച്ച് പറയാനൊന്നുമില്ല. അവരുടെ കാര്യം വിട്ടേക്ക്. ഞാൻ പറഞ്ഞത് ഒരേ ഉള്ള ഒരു ഈ എന്നേക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരും എന്നെക്കുറിച്ച് കുറ്റം പറയുന്നവരോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ പിള്ളേരോടും ഒന്നിച്ചാണ് പറയുന്നത്. ഒറ്റ ജീവിതമുള്ളൂ, അത് നന്നായിട്ട് ജീവിക്കുക. ബുദ്ധിമുട്ടുണ്ടായെന്നുണ്ടെങ്കിലും വിട്ടേക്ക്. 3-4 വർഷമായിട്ട് ഞാനും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ആഹാരത്തിന് പോലും വഴിയില്ലാതെ. സോ ഇത് ഇതിലപ്പുറമൊന്നും ബുദ്ധിമുട്ട് ഒന്നുമില്ല, ജീവിക്കും അത്രേ ഉള്ളൂ ഇനി പറയാനുള്ളത്. സോ നമ്മൾ കൊണ്ടുവന്ന സാധനം കൊടുത്തിട്ട് അല്ലെ ഒരു കാര്യം ചെയ്യാമായിരുന്നു, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഫുൾ ലൈറ്റിൽ ഓഫാക്കിയിട്ട് ഒന്ന് വരാൻ പറയുകയാണെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റിയെങ്കിലും, ചിലപ്പം മഹ എന്ന് പറയുന്ന ആളെ കാണാൻ പറ്റിയെങ്കിലും ആലോചിച്ച് നോക്കി. സോ ട്രൈ ചെയ്ത് നോക്കാം, അധികം സമയമൊന്നുമില്ല. പിന്നെ ലൈറ്റിൻ്റെ പവർ തീരെ പ്രവർത്തിച്ചിരിക്കുകയാണ്, കൈസ് വന്നിട്ട് ലൈറ്റിൻ്റെ പവർ തീരെ പ്രവർത്തിച്ചിരിക്കുകയാണ്. എന്നെപ്പോലെ ചിലപ്പോൾ നിങ്ങൾ ശരിക്കും കാണപ്പെട്ടതില്ലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാൻ പറ്റും. 3 ആത്മാക്കളുണ്ട് ഇവിടെ. സോ ആ കുഞ്ഞ്, കുഞ്ഞിൻ്റെ അമ്മ, പിന്നെ മഹ. ഏതെങ്കിലും ഒരു ആത്മാവ് ഈ മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ ഫ്രണ്ട് വരാൻ പറ്റുമോ? ഈ മെഴുകുതിരിയുടെ വെളിച്ചത്തിൻ്റെ ഫ്രണ്ടിൽ ആർക്കെങ്കിലും വരാൻ പറ്റുമോ? പ്ലീസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഈ 3 ആത്മാക്കളിൽ ഏതെങ്കിലും ഒരു ആത്മാവ് മഹ വരാൻ പറ്റുമെങ്കിൽ എനിക്ക് അത്രയും ഇതായിരിക്കും. കാരണം നിന്നെ കാത്ത് അത്രയും പേര് ഇരിപ്പുണ്ട്, അത്രയും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇരിപ്പുണ്ട്. പ്ലീസ്, നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, തൊട്ടടുത്ത് നടക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട്. എൻ്റെ അടുത്ത് തരാൻ പറ്റുമോ? പ്ലീസ് എൻ്റെ അടുത്ത് തരാൻ പറ്റുമോ? എൻ്റെ അടുത്ത് തരാൻ പറ്റുമോ? പ്ലീസ്.
Oh my god. ഫോണിൻ്റെ ഡിസ്പ്ലേ പോയോ? ഇതിലോട്ട് വലിച്ചെറിഞ്ഞത്. ഓ മൈ ഗോഡ്. ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ നിന്നോട്. പിന്നെ ഞാൻ വഴക്കം പറഞ്ഞില്ലോ വേറെ ഒന്നും. പിന്നെ ഞാൻ വഴക്കം പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങനൊക്കെ ചെയ്യുന്നേ? ഞാൻ നിന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങളൊക്കെ ചെയ്തേനേ കോപ്പ്. നിന്നെ വിളിച്ച് എന്നെ വേണം തല്ല. ഡിസ്പ്ലേ എടുത്ത് അടിച്ചത്. എന്റെ ദൈവമേ, കൈ തന്നിട്ട് കാര്യം എന്നിട്ട് ഞാൻ ജസ്റ്റ് വന്നിട്ട് അത് അടുത്ത് വരുമോ ഇല്ലയോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. കാരണം ഇവിടെയുള്ള മൂന്ന് ആത്മാക്കളിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു ആത്മാ വരട്ടെ എന്ന് വിചാരിച്ച് ചോദിച്ചത്. മെയിനായിട്ട് ഉദ്ദേശം മഹാനാണ്. പക്ഷേ ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന മൊബൈൽ ഫോണിൽ തന്നെ അത് വലിച്ചെറിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ റെക്കോർഡിങ് ആകുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിനാ പറയുന്നത് നൈറ്റ് വിഷൻ ക്യാമറ വേണം എന്ന്. അത് ഉറപ്പായിട്ട് നമ്മുടെ ചാനലിൽ ഒരു നൈറ്റ് വിഷൻ ക്യാമറ മേടിക്കുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ അത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാൻ ഇവിടെ എങ്ങനെ പറയുമ്പോൾ ദയവായി അവർ മേടിക്കും. നമ്മൾ നോക്കിക്കോ, ഒറ്റ ഒരെണ്ണത്തെ വിടാതെ എല്ലാത്തിനും വളച്ച് വളച്ച് ക്യാപ്ചർ ചെയ്യും. നോക്കിക്കോ, എന്തായാലും നമ്മൾ വന്ന പരിപാടി ചെയ്തിട്ട് പോകാം. എനിക്കത് ഇതിനോട് ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ടും തോന്നുന്നില്ല. കാരണം മഹ ഉണ്ടെന്നുള്ള അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ മഹ ഞാൻ വീണ്ടും പറയാണ്, നീ ഇവിടെ നിൽക്കരുത്, നീ ഇവിടുന്ന് പൊക്കോ. നിനക്ക് അതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ജീവിതം അവസാനിച്ചിരിക്കുകയാണ്. നീ ഇവിടുന്ന് പൊക്കോ. ചേട്ടനായിട്ട് ഞാൻ പറയാണ്, പ്ലീസ് കേട്ടോ, ഞാൻ ഇവർക്ക് വന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. പിന്നെ ഈ ഗിഫ്റ്റിന് കൊടുക്കുന്ന മണ്ടത്തരമാണ് കുണ്ടിത്തരമാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നവർക്ക് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. നിനക്കിത് കാണാം മണ്ടത്തരമാണോ വലിയ എന്തെങ്കിലും ഒരു ഊട ഇത് എന്ത് പറയാം ഒരു ഊടായ്പായിട്ടോ മണ്ടത്തരം എന്തെങ്കിലും തോന്നിക്കോട്ടെ, നിനക്ക് നല്ല കുണ്ടിയായിട്ടൊരു ഷോ അപ്പുറത്തുണ്ട്. നീ അത് പോയി കണ്ടാൽ മതി, ഇവിടെ കാണണ്ട. ഇവിടെ ആരും നിർബന്ധിച്ച് നിന്നെ തള്ളി കയറ്റുന്നില്ല ഇങ്ങോട്ട്. നല്ല ഒന്നൊന്നര ഷോ അപ്പുറത്തേക്ക് ഉണ്ട്, വേറെ വേറെ ചാനലിൽ കാണും. നീ അത് പോയി കണ്ടോ, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളൊന്ന് എൻ്റെ പിള്ളേരോടാ പറയുന്നത്, നമുക്ക് വന്നിട്ട് വന്നവരോട് ചെയ്യാം. ഞാൻ ഒരു ഒരു മൂന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മൂന്ന് ഗിഫ്റ്റും കൂടെ വച്ചിട്ട് നമുക്ക് പോകാം. തിരിഞ്ഞു നോക്കണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വച്ചിട്ടുണ്ട്. ഒരു ബുക്കും ഒരു മിഠായി മൂന്ന് ബലൂണും ഒരു പാവക്കുട്ടയും. സോ ഇതിലെ മെയിൻ ഐറ്റം ഇതാണ്. ഇവിടെ പേരായിട്ടുണ്ടായിരുന്നു മഹാജന, കാണുന്നില്ല. പേരായിട്ടുണ്ടായിരുന്നു മഹേ. മഹയ്ക്ക് ഒരു ബുക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ, ബാക്കി മൂന്ന് ബലൂൺ വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളിത് എടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ വന്നിട്ട് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക നിങ്ങൾ കേട്ടോ. എനിക്ക് എത്ര പറയാനുള്ളൂ, മഹാ ആ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അമ്മ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇതും കൊണ്ട് നിങ്ങൾ വന്നിട്ട് ആത്മശാന്തി നിങ്ങൾക്ക് കിട്ടുമോ എനിക്ക് അറിയത്തില്ല. കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്ര സന്തോഷം എനിക്ക്. എനിക്കതിനെ കൊണ്ടൊന്നും പറയില്ല. ഈ പാ ഓ മൈ ഗോഡ്, എർത്തടിക്കുന്നു തൊട്ടപ്പോ. പാവ തൊട്ടപ്പോഴത്തേക്ക് എർത്തടിക്കുന്നു എനിക്ക്. ഓ മൈ ഗോഡ്, ആ ബുക്കി തൊട്ടപ്പോ പോലെ എനിക്ക് എത്ര എർത്തടിച്ചില്ലായിരുന്നു, ഒരിക്കലും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ പാവ തൊട്ടപ്പോ എനിക്ക് എർത്തടിക്കുന്നേ എന്റെ പൊന്നു. ഗൈസ് വന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇത്രേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് പോവാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്തിട്ടുണ്ട്.
സോ ഇതുകൊണ്ട് നിങ്ങൾ ആശ്വാസമായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ആശ്വാസമായിട്ട് ശാന്തി നേടുക, നിങ്ങൾക്ക് നേരുക. ബലൂൺ പൊട്ടിയില്ലപ്പോ, ബലൂൺ പൊട്ടുന്നുണ്ടല്ലോ, കേട്ടെ. ഹലോ ഗൈസ്, ഇപ്പൊ ബലൂൺ പൊട്ടുന്നുണ്ടപ്പോ കേട്ടത്. നീ ഹീറ്റ് കാരണം പൊട്ടിയതാണോ? ചൂട് കാരണം? പക്ഷെ നല്ല മഴയാണല്ലോ, ഇത്ര തണുപ്പത്തിൽ എങ്ങനെ പൊട്ടാൻ? ഞാൻ ഇപ്പൊ വച്ചിട്ട് പുറത്തോട്ട് വന്നേ ഉള്ളു. ഞാനിപ്പം അതെങ്ങനെ ഇത് ഒരു പിടുത്തം കിട്ടുന്നു? ഇത് എങ്ങനെ പൊട്ടിയെന്ന് പോയി നോക്കാൻ എന്തോ പോലെ. നീ സത്യം പറഞ്ഞ പറയാൻ പാ, മൂന്നാമത്തെ ബലൂണും പൊട്ടി. ഹലോ, ഹലോ, മൊത്തം പൊട്ടിച്ചെതിരെ കിടക്കുന്നു. ബലൂണാ പൊട്ടിയിരിക്കുന്നത്? നിങ്ങളാണ് ഈ ബലൂൺ പൊട്ടിച്ചേ? നിങ്ങളാണ് ബലൂൺ പൊട്ടിച്ചേ? എന്തായാലും നിക്കണ്ട, നമുക്ക് പോവാം. അതിനു വേണ്ടി വച്ച സാധനം അവർക്ക് ഇവിടെ നിക്കണ്ട കൂടുതലായിട്ട്. അതെന്തായാലും ചെയ്യട്ടെ, നമുക്ക് പോവാം. പൊട്ടിയത് തോണ്ടൻ എവിടുന്ന് പോവാണ്? നിങ്ങൾ പോയി നിൽക്കുന്നില്ല. എന്താ കച്ചന്ന അവിടെ കച്ചന്നുണ്ടല്ലോ അവിടെ. ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്. എന്തിനാ കത്തിയത്? കത്തിയത് എന്താ പറ്റിയത്? എന്താ പറ്റിയത് ഇവിടെ? എന്തിനാ കരയുന്നേ? ഇതാണ് കത്തിച്ചത്? നിനക്കൊന്നും ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ. എന്തിനാ ഇവിടുന്ന് ഇങ്ങനെ നശിപ്പിച്ചല്ല? നിനക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ചെയ്യണ്ടായിരുന്നല്ലോ. പാവിന്റെ പാവി കാണുന്നില്ല. നമ്മൾ വെച്ച പാവിന്റെ കൈ സംബന്ധിച്ച പാവ കാണുന്നില്ല. നമ്മൾ വെച്ച പാവ എന്തേ ഇവിടെ? ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്. എന്ത് പറ്റിയത്? സത്യം മനസ്സിലാവുന്നത് സംഭവിച്ചിട്ടുള്ളത് പാവ കാണുന്നില്ല ഇവിടെ. നിനക്ക് വേണ്ടി വെച്ച ബുക്കല്ലേ കത്തിച്ചത്? ഞാൻ വിട്ടായി. എന്തോന്ന് നിനക്കൊന്നും ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇത് ഇങ്ങനൊക്കെ എന്തിനാ ചെയ്യുന്ന? ആവശ്യമില്ലാതെ
ഗൈസ് എനിക്ക് എന്താ പറയേണ്ടത് അറിയത്തില്ല, എന്താ സത്യം എനിക്ക് എന്താ ചെയ്യേണ്ടത് അറിയത്തില്ല. അത് പാവം പിടിച്ച നമ്മൾ വച്ച പാവ അവിടെ ഇല്ല, ബലൂൺ പൊട്ടിച്ച് മഹേന്ന് എഴുതി ബുക്കും കത്തിച്ച്, പക്ഷെ പാവ എവിടെ പോയി? ആ പാവ കാണുന്നില്ല. എനിക്കറിയാം ഇത്രയും കഷ്ടപ്പെട്ട അവരാഗ്രഹിച്ച് ചെയ്ത കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നത് മഹായ എന്ന ആത്മാവിന് ഇവിടെ നിർത്താൻ സമ്മതമില്ല. ഇവിടെയുള്ള മറ്റ് രണ്ടെണ്ണത്തിന് എന്താ കാരണം എനിക്കറിയത്തില്ല. ഇതിന് മുന്നേ ഉണ്ടായ സ്ഥലത്തും ഇതേ സെയിം സംഭവം തന്നെ ആയിരുന്നു. പാവം പിടിച്ച മഹ എവിടെ പോയാലും എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നു. എന്തായാലും മഹ നീ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും ഉടനെ തന്നെ നിന്റെ അടുത്തോട് വരുന്നുണ്ട്, നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലേക്ക് തന്നെ, ഹൗസ് ഓഫ് മഹാ.